ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലെമൺ കേർഡ് റെസിപ്പിയാണ്. ഇത് നമുക്ക് കപ്പ് കേക്ക്സിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് പഞ്ചസാരയും പാലും ലെമൺ ജ്യൂസും ലെമൺ സെസ്റ്റും കോൺഫ്ലവറും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കുറുക്കിയെടുക്കണം. കുറുക്കുമ്പോൾ കട്ട വയ്ക്കാൻ പാടില്ല, നല്ല സ്മൂത്തായിട്ട് കുറുക്കിയെടുക്കണം. എന്നിട്ട് അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു ഗ്ലേസൊക്കെ കിട്ടും. ആറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് റെഫ്രിജറേറ്റ് ചെയ്യാം. എന്നിട്ട് ആവശ്യം പോലെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും കാണുന്നവരെ കീപ് ഫോളോയിങ് സുഷ് കുക്സ് ആൻഡ് ഹാവ് എ ഗുഡ് ഡേ.